ഹലോ, സാജീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മട്ടൺ റോസ്റ്റാണ്. ആദ്യം മട്ടൺ ഒന്ന് മാരിനേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. മട്ടൺ കഴുകി വൃത്തിയാക്കിയത് 1/2 കിലോ, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, പുളിവെള്ളം 1 ടീസ്പൂൺ, വാളംപുളി വെള്ളം കേട്ടോ, പിന്നെ ഉപ്പ്. ഇത്രയാണ് വേണ്ടത്. ഈ ചേരുവകളെല്ലാം മട്ടനിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യണം. അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മട്ടൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിൽ മട്ടൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കണം. സ്റ്റീം വന്ന് തുടങ്ങി. അപ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കാം. നല്ല സ്റ്റീം വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ട്, ഏറ്റവും കുറച്ചിട്ട് ഒരു 12 മിനിറ്റ് വരെ കുക്ക് ചെയ്യണം. 11-12 മിനിറ്റ്. മിനിറ്റൊക്കെ കഴിഞ്ഞ് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആ പീസസ് മാത്രം ഒന്ന് മാറ്റി വയ്ക്കാം. ഗ്രേവി അവിടെ ഒന്ന് എടുത്ത് വയ്ക്കാം. അത് നമുക്ക് പിന്നീട് ആവശ്യം വരും. ഇനി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 2 മീഡിയം സവാള നീളത്തിലരിഞ്ഞത്, 1 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ 1/2 ഇഞ്ച് കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 1/4 ടീസ്പൂൺ ഉലുവ, 2 തണ്ട് വേപ്പില, 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി ചില്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞ് ചേർക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് ഇങ്ങനെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് ചൂടായതിന് ശേഷം കശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ട് ഒരു 10-20 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഗരം മസാലയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ഗ്രേവി ചേർത്ത് കൊടുക്കണം. ഗ്രേവി നന്നായിട്ട് ഇങ്ങനെ വറ്റുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വറ്റി കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച മട്ടൺ പീസസ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയൊക്കെ മട്ടനിൽ ശരിക്കും മിക്സ് ആവണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. ഇനി ചേർക്കാനുള്ളത് കുരുമുളക് ചതച്ചതാണ്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നല്ല സ്പൈസി റോസ്റ്റാണ്. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാത്തിലും വേപ്പില ധാരാളമായി ചേർക്കുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാണാനും ഭംഗിയാണ്. പിന്നെ നല്ല വേപ്പിലയുടെ ഒരു സ്മെല്ല് തന്നെ ഭയങ്കര നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ മട്ടൺ റോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളി സ്പൈസി മട്ടൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് മട്ടൺ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ പറഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താങ്ക് യു.